നമസ്കാരം, ഞാൻ നീതു. ഒരു കട സ്റ്റാർട്ട് ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ധൈര്യമായി പോന്നോളൂ. ഇന്ത്യയിലെ ബെസ്റ്റ് ട്രസ്റ്റബിൾ മാനുഫാക്ചറിങ് കമ്പനിയായ കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ വൻ വസ്ത്രങ്ങളുടെ ലോകം. അപ്പം ഞങ്ങൾ സ്പെഷ്യൽ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ സ്ത്രീകളുടെ സൗത്തിലാണെങ്കിലും നോർത്തിലാണെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. സാരീസ്, കുർത്തീസ്, ലെഹങ്ക, പലാസ, ദുപ്പട്ട, നൈറ്റ് വെയേഴ്സ്, അങ്ങനെ എല്ലാത്തരം വിവിധ തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് സെറ്റായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടാതെ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലും ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി കളക്ഷനിൽ നമുക്ക് തിളങ്ങണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സെമി വർക്ക് സാരീസിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. അതിൽ ഞാൻ ഇന്നത്തെ ഫാബ്രിക് എന്ന് പറയുന്നത് നാസ്മിൻ ഫാബ്രിക്കിലാണ്. ഇപ്പോൾ നമുക്ക് സെമി വർക്ക് സാരീസിൽ നിങ്ങൾക്ക് ജോർജറ്റ് ഫാബ്രിക്കിൽ ഷിഫോൺ, നാസ്മിൻ, വിചിത്ര, അങ്ങനെ പലതരം ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് കിട്ടുന്നതാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാസ്മിൻ ഫാബ്രിക്കിൽ വളരെ മനോഹരമായിട്ട് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള സാരീസ് കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അതിന് മുമ്പായി ഞാൻ അഡ്രസ്സ് ഒന്ന് പറഞ്ഞുതരാം, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കൂ. ബി ബ്ലോക്ക് ഫസ്റ്റ് 430313032, കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനി, മിലേനിയം മാർക്കറ്റ്, സൂറത്ത്. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ ഒന്ന് പരിചയപ്പെടാം. നാസ്മിൻ ഫാബ്രിക്കിൽ നല്ലൊരു ഗ്രീൻ കളർ ടൂണിലാണ് വന്നിരിക്കുന്നത്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്കൊരു ചെക്സ് മോഡലിലാണ് ഇത് വന്നിരിക്കുന്നത്. വളരെ മനോഹരം. ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. ഈ മോഡലാണ് വരുന്നത്. ഇതുപോലെ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ചെക്സ് ആയിട്ടാണ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ലാസ്റ്റ് തൊട്ട് ഇതുപോലത്തെ ചെക്സിലാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് 630 ലെങ്ത് വിത്ത് ബ്ലൗസ് പീസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് സെറ്റായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും, കേരളത്തിൽ നിന്നല്ല ഗുജറാത്തിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പർച്ചേസ് ചെയ്യാൻ. കൂടാതെ വേൾഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. മാത്രമല്ല വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം. അപ്പോൾ അടുത്ത വെറൈറ്റി ഒന്ന് നോക്കി. റെഡ് കളർ ടൂണിൽ വളരെ മനോഹരമായിട്ടൊരു സിമ്പിൾ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് ഡയമണ്ട് വർക്കാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. അതായത് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേന് ഇതുപോലത്തെ രീതിയിൽ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് നമുക്ക് ഈ ഒരു കളർ ടൂണിൽ കിട്ടുന്നതാണ്. ഇവിടെ ഇതുപോലത്തെ ഒരു ഗോൾഡൻ ടച്ചിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആ ഞുറി വിടുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഫുൾ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് ഉടുത്താൽ നല്ല ഷേപ്പിനിരിക്കുന്ന രീതിയിലുള്ള വെറൈറ്റി കളക്ഷനാണ്. ഇതിലിങ്ങനെ നിങ്ങൾക്ക് മുന്താണിയുടെ ഭാഗത്തായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ഡയമണ്ട് വർക്കാണ് വരുന്നത്. അതുപോലെ ഫുള്ളായിട്ട് ഡയമണ്ട് വർക്കിലാണ് വരുന്നത്. ഇതുപോലൊരു ലട്കനൊക്കെ വരുന്നുണ്ട്. ലട്കനൊക്കെ വരുന്നുണ്ട്. ഇതൊരു സിൽവർ ഗോൾഡൻ കളർ ഒരു ബോർഡറും വരുന്നുണ്ട്. അടുത്ത വെറൈറ്റി നോക്കിയാൽ ബ്ലാക്ക് കളർ ടൂണിൽ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ബ്ലാക്ക് കളർ സാരീസ് കളക്ഷൻ. അപ്പോൾ അതിൻ്റെ വെറൈറ്റി കളക്ഷൻ നിങ്ങൾക്ക് കാണണ്ടേ. നമ്മൾ ഈ സീരിയലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നതായിരിക്കും ഇതുപോലത്തെ സാരീസ് കളക്ഷൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതുപോലത്തെ ഒരു സാരീസ് കളക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് പോകുന്നോളൂ. വെറൈറ്റി ആയിട്ടുള്ള നോക്കി. ഇതിൻ്റെ എത്ര മനോഹരമായിട്ടൊരു പ്രിൻ്റാണ്. ഇവിടെ ഫ്ലവർ പ്രിൻ്റ്, അതിൻ്റെ ഉള്ളിൽ സ്വീക്കൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആ ഗോൾഡൻ ബ്ലാക്ക് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അടിപൊളി ലുക്ക് തരുന്നത്. അതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ നോക്കിയാൽ വെറൈറ്റി ആയിട്ടുണ്ട്. നല്ലൊരു കളർ ടൂണിലാണ് രണ്ടും കൂടെ വന്നിരിക്കുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസ് മെറ്റീരിയൽ വേണമെങ്കിൽ അതിൻ്റെ കളക്ഷൻസ് ഇവിടെയുണ്ട്. വെറും 25 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിശയം തോന്നുന്നില്ല. അപ്പോൾ നമ്മളൊരു കടയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റ് ഉണ്ടോ ആ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു. കൂടാതെ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിനുള്ള സൗകര്യമുണ്ട്. മിനിമം ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 20,000 വരെ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അടുത്ത വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല മജന്ത കളർ ടൂണിനുള്ളിൽ ഇതുപോലെ ഫുള്ളായിട്ട് സ്വീക്കൻസ് വർക്കാണ് വരുന്നത്. ഇതൊന്ന് കണ്ടു. വളരെ
ഇത് കാണുമ്പോൾ തന്നെ എത്രമാത്രം സോഫ്റ്റ്, ഫുൾ സ്വീക്വൻസ് വർക്കാണ് ആ മുന്താണിയുടെ ഭാഗത്തായിട്ട് വരുന്നത്. ഇതുപോലത്തെ ഒരു വീതിയുള്ളൊരു ലേസ് ബോർഡർ വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കളക്ഷനാണ് ഇന്നത്തെ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ യാതൊരു ടെൻഷനും വേണ്ട, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യം നിങ്ങൾക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയണേ സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്. നമ്പറിൽ മെസ്സേജ് ചെയ്യോ കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റി, ഇവിടെ വരുന്ന എങ്ങനെ വരണം, അങ്ങനെയുള്ള കാര്യത്തെ പറ്റിയെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അടുത്ത വെറൈറ്റി നോക്കിക്കേ, ബ്ലൂ കളർ ടൂണിൽ വളരെ മനോഹരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വേറൊരു കളക്ഷനാണ്. വളരെ മനോഹരമായിട്ടുള്ള കളക്ഷൻ അതാ നോക്ക്. ഇതുപോലത്തെ ഒരു പ്രിൻറ്റിനുള്ളിൽ ഇതുപോലെ സ്വീക്വൻസ് വർക്കാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു ലേസ് ബോർഡറും വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും വാഷ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നം, അങ്ങനെയൊന്നും വരത്തില്ല. 100% ക്വാളിറ്റി ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഡീൽ ചെയ്യുള്ളൂ. അപ്പോൾ അടുത്തത് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ ഇതുപോലെ വരുന്നതാണ് വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കളക്ഷൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കില്ല. എന്നാലേ പുതിയ വെറൈറ്റി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇതുപോലെ അടിപൊളി വെറൈറ്റികളുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.